സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധി നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ. ഇതറിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഈ റീല് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ഖൈസ് എന്ന സഹാബിയുടെ അടുത്ത് ചോദിച്ചു, ഖൈസെ, നിനക്ക് ഞാൻ സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധി അറിയിച്ചു തരട്ടെ എന്ന്. അപ്പൊ ആ സഹാബി പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അറിയിച്ചു തന്നാലും നബിയെ. ഉടനെ നബി പറഞ്ഞു, അക്സിർ ഖൗല ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. ഖൈസ, ഈ ദിക്ർ നീ വർദ്ധിപ്പിച്ചോ. ഇത് മറ്റൊരു ഉമ്മത്തികൾക്കും നൽകപ്പെടാത്ത സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. ഇത് ചൊല്ലുന്നവർക്ക് 99 രോഗങ്ങളിൽ നിന്നും ശിഫ ലഭിക്കുന്നതാണ്. അതിലേറ്റവും വലിയ രോഗം വെള്ളപ്പാണ്ടും ഏറ്റവും ചെറിയ രോഗം ഹമ്മാണെന്നും ഹദീസിൽ കാണാം. മറ്റൊരു റിവായത്തിൽ ദാരിദ്ര്യമാണെന്നും കാണാം. അതായത് ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഈ ദിക്ർ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.